ഹായ് കുട്ടികളെ, കഴിഞ്ഞ ക്ലാസ്സിന്റെ ബാക്കി ഭാഗങ്ങൾ ആരംഭിക്കുകയല്ലേ. ദഹനത്തെ കുറിച്ചാണ് നാം പറഞ്ഞുകൊണ്ടിരുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ആഹാരം വിഴുങ്ങുന്ന രീതിയെ കുറിച്ച് നാം വിശദമായി മനസ്സിലാക്കി കഴിഞ്ഞു. അന്നനാളത്തിലൂടെ ഭക്ഷണം സഞ്ചരിക്കുന്നതിനെ പെരിസ്റ്റാൾസിസ് എന്ന് വിളിക്കുന്നു എന്ന് നാം മനസ്സിലാക്കി. അതിൻ്റെ ചിത്രീകരണം സഹിതം നാം അത് വിശദീകരിച്ച് കഴിഞ്ഞു. ആമാശയത്തിലെ പെരിസ്റ്റാൾസിസും എന്താണെന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. ആമാശയത്തിൽ അടങ്ങിയിട്ടുള്ള ആമാശയരസത്തിൽ അടങ്ങിയിട്ടുള്ള ഘടകങ്ങളും അവയുടെ ധർമ്മവും എന്താണെന്ന് നാം വിശദമായി മനസ്സിലാക്കി. ഈ ഘടകങ്ങളെല്ലാം ഭക്ഷണം ദഹിക്കാൻ എങ്ങനെ സഹായിക്കുന്നു എന്നും നാം മനസ്സിലാക്കി കഴിഞ്ഞു. ആഹാരം ചെറുകുടലിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ വെച്ച് എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്ന് നമുക്ക് നോക്കാം. മനുഷ്യന്റെ ചെറുകുടലിന് 5 മുതൽ 6 മീറ്റർ വരെ നീളമുണ്ട്. മറക്കരുതേ, മീറ്ററാണ്. 5 മുതൽ 6 വരെ മീറ്റർ എന്നുദ്ദേശിക്കുന്നത് എത്രത്തോളം ഉണ്ടാകും? ഉദരാശയത്തിൽ അനേകം മടക്കുകളായി ചുറ്റി വളഞ്ഞാണ് ചെറുകുടൽ കാണപ്പെടുന്നത്. അതിന്റെ കാരണം ഇത്രയധികം നീളമുള്ളതുകൊണ്ട് തന്നെ. ഇങ്ങനെ ചുറ്റി വളഞ്ഞതുകൊണ്ട് തന്നെ ചെറുകുടലിലൂടെ വളരെ സാവധാനം മാത്രമേ ആഹാരം സഞ്ചരിക്കുകയുള്ളൂ. ആഹാരത്തിന്റെ ദഹനം പൂർത്തിയാകുന്നതും ആഗിരണം ആരംഭിക്കുന്നതും ചെറുകുടലിൽ വെച്ചാണ്. കുഴമ്പ് രൂപത്തിലായ ആഹാരം ആമാശയത്തിൽ നിന്ന് ചെറുകുടലിന്റെ ആരംഭത്തിലുള്ള പക്വാശയത്തിലേക്ക് കടക്കുന്നു. ചെറുകുടലിന്റെ തുടക്കമുള്ള ഭാഗത്തിനെ വിളിക്കുന്ന പേരാണ് പക്വാശയം. അവിടേക്ക് കരൾ, ആഗ്നേയ ഗ്രന്ഥി എന്നിവിടങ്ങളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ദഹനരസങ്ങൾ ഒരു പൊതുക്കുഴലിലൂടെ എത്തുന്നു. അവയിലെ എൻസൈമുകൾ ഭാഗികമായി ദഹിച്ച ആഹാരത്തിന്റെ ദഹനത്തിന് ആക്കം കൂട്ടുന്നു. ദഹനത്തിന് കരളും ആഗ്നേയ ഗ്രന്ഥിയും എങ്ങനെയാണ് നമ്മെ സഹായിക്കുന്നത് എന്ന് ചിത്രം നിരീക്ഷിച്ച് വിശദമായി ശാസ്ത്രപുസ്തകത്തിൽ രേഖപ്പെടുത്തു. കരൾ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസത്തിൽ എൻസൈമുകളില്ല. കൊഴുപ്പിനെ ചെറുകണികകളാക്കുകയും ഭക്ഷണത്തെ ക്ഷാരഗുണമുള്ളതാക്കുകയും ചെയ്യുന്നതിലൂടെ അവ ദഹനത്തെ സഹായിക്കുന്നു. കരൾ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസം പിത്താശയത്തിൽ സംഭരിക്കുന്നു. അടുത്തത് ആഗ്നേയ ഗ്രന്ഥിയാണ്. പാൻക്രിയാസ് എന്നുകൂടി അതിന് പേരുണ്ട്. ആഗ്നേയരസം ഉൽപ്പാദിപ്പിക്കുന്നു. പിത്തരസവും ആഗ്നേയരസവും ഒരു പൊതുക്കുഴലിലൂടെ പക്വാശയത്തിലേക്ക് തുറക്കുന്നു. പിത്തരസത്തിൽ എൻസൈമുകൾ ഇല്ലെങ്കിലും ദഹനത്തിൽ അതിന്റെ പങ്ക് എന്താണെന്ന് നിരീക്ഷണത്തിലൂടെ മനസ്സിലായില്ലേ. ഈ ഫ്ലോ ചാർട്ട് ഒന്ന് നിരീക്ഷിച്ചു നോക്കൂ. ആഗ്നേയഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ആഗ്നേയരസത്തിലെ വിവിധ എൻസൈമുകൾ പോഷകങ്ങളെ ദഹനത്തിന് വിധേയമാക്കുന്നത് എങ്ങനെയാണെന്ന് നിരീക്ഷിക്കുന്ന ഒരു ചാർട്ടാണ് ഇത്. ആഗ്നേയരസം 3 എണ്ണമാണ് പൊതുവായിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. പാൻക്രിയാറ്റിക് അമിലേസ്, ട്രിപ്സിൻ, പാൻക്രിയാറ്റിക് ലിപ്പേസ്. പാൻക്രിയാറ്റിക് അമിലേസ് അന്നജത്തെ മാൾട്ടോസ് ആക്കുന്നു. ട്രിപ്സിൻ പ്രോട്ടീനെ പെപ്റ്റൈഡ് ആക്കുന്നു.
പാൻക്രിയാറ്റിക് ലിപ്പേസ് കൊഴുപ്പിനെ ഫാറ്റി ആസിഡും ഗ്ലിസറോളുമാക്കി മാറ്റുന്നു. പക്വാശയത്തിൽ നിന്ന് ആഹാരം മുന്നോട്ട് പോകുമ്പോൾ ചെറുകുടലിലെ ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന ആന്ത്രരസവുമായി കൂടിക്കലരുന്നു. അവയിൽ വ്യത്യസ്ത എൻസൈമുകൾ ഉണ്ട്. അവയിൽ ചിലത് മാൾട്ടോസിനെയും പാലിലെ ധാന്യകമായ ലാക്ടോസിനെയും പഞ്ചസാരയെയും ദഹിപ്പിച്ച് ഗ്ലൂക്കോസ്, ഫ്രക്ടോസ്, ഗാലക്ടോസ് എന്നിങ്ങനെയാക്കി മാറ്റുന്നു. മറ്റൊരു വിഭാഗം എൻസൈമുകൾ പെപ്റ്റൈഡുകളെ അമിനോ ആസിഡുകളാക്കി മാറ്റുന്നു. പക്വാശയത്തിൽ വെച്ച് തന്നെ ദഹനം ഏതാണ്ട് പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ടാകും. അതിന്റെ ബാക്കിയാണ് ചെറുകുടലിന്റെ ഉള്ളിലേക്ക് സഞ്ചരിക്കുമ്പോൾ സംഭവിക്കുന്നത്. ഈ ദഹനമെല്ലാം നടന്നു കഴിഞ്ഞെങ്കിൽ അവസാനമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഘടകങ്ങൾ ഏതെല്ലാമാണ് ഈ പട്ടികയൊന്ന് പൂരിപ്പിച്ചു നോക്കൂ. ദഹനത്തിന് വിധേയമായ പോഷക ഘടകങ്ങൾ ഒരു ഭാഗത്തും അന്തിമ ഉൽപ്പന്നങ്ങൾ മറ്റൊരു ഭാഗത്തും അടങ്ങിയിട്ടുള്ള ഒരു പട്ടികയാണ് ഇത്. ദഹനത്തിന് വിധേയമായ പോഷക ഘടകങ്ങൾ മൂന്നെണ്ണമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്: ധാന്യകം, പ്രോട്ടീൻ, കൊഴുപ്പ്. അതിൻ്റെ അന്തിമ ഉൽപ്പന്നങ്ങൾ ഏതെല്ലാമെന്ന് നമുക്ക് നോക്കാം. ധാന്യകത്തിൻ്റെ അന്തിമോൽപ്പന്നം ഗ്ലൂക്കോസ്, ഫ്രക്ടോസ്, ഗ്യാലക്ടോസ് എന്നീ രൂപങ്ങളിലും പ്രോട്ടീൻ അമിനോ ആസിഡായും കൊഴുപ്പ് ഗ്ലിസറോളും ഫാറ്റി ആസിഡായും രൂപപ്പെടുന്നു. ഇവയിൽ നിന്നെല്ലാം സങ്കീർണമായ ഘടനയുള്ള പ്രോട്ടീനും കൊഴുപ്പും ധാന്യകവുമെല്ലാം ആഗിരണം ചെയ്യാൻ കഴിയുന്ന രീതിയിൽ ചെറു ഘടകങ്ങളാക്കി മാറ്റുന്ന പ്രവർത്തനമാണ് ദഹനം എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞില്ലേ? ദഹനത്തിന് വിധേയമാകാത്ത പോഷക ഘടകങ്ങൾ ഏതെല്ലാമാണ്? ജലം ദഹനത്തിന് വിധേയമാകുന്നുണ്ടോ? ലഘു പോഷക ഘടകങ്ങളുടെ ആഗിരണം ആരംഭിക്കുന്നത് ചെറുകുടലിൽ വെച്ചാണ്. അതിന് ചെറുകുടലിന്റെ ഘടന എത്രമാത്രം അനുയോജ്യമായതാണെന്ന് നമുക്കൊന്ന് നിരീക്ഷിച്ചു നോക്കിയാലോ. ചെറുകുടലിന്റെ ഭിത്തിയിൽ കാണുന്ന സൂക്ഷ്മമായ വിരലുകൾ പോലുള്ള ആകൃതിയാണ് വില്ലസുകൾ. ഇവ ചെറുകുടലിനകത്തെ പോഷക ആഗിരണത്തിനുള്ള പ്രതല വിസ്തീർണം അനേകം മടങ്ങ് വർദ്ധിപ്പിക്കുന്നു. ഒറ്റനിര കോശങ്ങളാൽ ആവരണം ചെയ്യപ്പെട്ട വില്ലസുകളിൽ രക്തലോമികകളും ലിംഫ് ലോമികകളായ ലാക്ടിയലുകളും കാണപ്പെടുന്നു. രക്തലോമികകളിലൂടെ ഗ്ലൂക്കോസും ഫ്രക്ടോസും ഗാലക്ടോസും അമിനോ ആസിഡും രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നു. ലാക്ടിയലുകളിലൂടെ ഫാറ്റി ആസിഡും ഗ്ലിസറോളും ലാക്ടിയലുകൾക്കുള്ളിലെ ലിംഫിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നു. ജലത്തിൽ ലയിക്കുന്ന പോഷക ഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നു. ഫാറ്റി ആസിഡും ഗ്ലിസറോളും രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടാത്തത് എന്തുകൊണ്ടാണെന്ന് ഊഹിക്കാമല്ലോ. ജലത്തിൽ ലയിക്കാത്തത് കൊണ്ടാണ് നേരിട്ട് രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടാത്തത്. എല്ലാ പോഷക ഘടകങ്ങളുടെയും 90% ജലത്തിന്റെയും ആഗിരണം നടക്കുന്നത് വില്ലസുകളിലൂടെയാണ്. ലഘു പോഷക ഘടകങ്ങൾ രക്തത്തിലേക്കും ലിംഫിലേക്കും ആഗിരണം ചെയ്യപ്പെടുന്നത് ലാക്ടിയലുകളിലൂടെയും രക്തലോമികകളിലൂടെയുമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞല്ലോ. ഭിത്തിയിലെ കോശങ്ങൾക്കും ഇതിന് ചെറിയ പങ്കുണ്ട്. കോശത്തിനകത്തേക്കും പുറത്തേക്കും തന്മാത്രകൾ കടന്നു പോകുന്നതിന് പിന്നിൽ ചില പ്രക്രിയകൾ ഉണ്ട്.
വില്ലസുകളുടെ ഘടനയും സ്ഥാനവും ധർമ്മവുമെല്ലാം നാം മനസ്സിലാക്കി കഴിഞ്ഞല്ലോ. കോശത്തിനകത്തേക്കും പുറത്തേക്കും തന്മാത്രകൾ കടന്നു പോകുന്നതിന് പിന്നിലുള്ള പ്രക്രിയകളെക്കുറിച്ച് വിശദമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. ഇന്നത്തെ ക്ലാസ്സിൽ നാം എന്തെല്ലാം പഠിച്ചുവെന്ന് നോക്കാം. ചെറുകുടലിൻ്റെ ആരംഭമായ പക്വാശയത്തെക്കുറിച്ചും കരളും ആഗ്നേയ ഗ്രന്ഥിയും ദഹനത്തെ സഹായിക്കുന്നത് എങ്ങനെയാണെന്നും നാം മനസ്സിലാക്കി കഴിഞ്ഞു. ആഗ്നേയ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ആഗ്നേയ രസത്തിൽ അടങ്ങിയിട്ടുള്ള മൂന്ന് തരം എൻസൈമുകൾ അന്നജത്തെയും പ്രോട്ടീനെയും കൊഴുപ്പിനെയും വിഘടിപ്പിക്കുന്നത് എങ്ങനെയെന്ന് നാം മനസ്സിലാക്കി. ചെറുകുടലിലെ ഗ്രന്ഥികൾ സ്രവിക്കുന്ന ആന്ത്രരസവും ഭക്ഷണത്തെ ദഹിപ്പിക്കാൻ എങ്ങനെ സഹായിക്കുന്നു എന്ന് നാം മനസ്സിലാക്കി കഴിഞ്ഞു. ഒടുവിൽ ഒരു പട്ടിക നാം വിശദമായി പൂർത്തിയാക്കി കഴിഞ്ഞു. അന്തിമമായി ലഭിക്കുന്ന ഉൽപ്പന്നങ്ങൾ എന്തൊക്കെയാണെന്ന് നാം മനസ്സിലാക്കി കഴിഞ്ഞു. നാം കഴിച്ച പോഷക ഘടകങ്ങൾ ശരീരത്തിനുള്ളിലേക്ക് വലിച്ചെടുക്കുന്നതിൽ വില്ലസിൻ്റെ പ്രധാനമായ പങ്ക് എന്താണെന്ന് നാം മനസ്സിലാക്കി കഴിഞ്ഞു. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് ടീച്ചർ വിശ്വസിക്കുന്നു.